ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ചാമ്പക്ക ലൈമിൻ്റെ ജ്യൂസുമായിട്ടാണ്. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ പലരുടെയും വീട്ടിലിത് ചാമ്പക്ക മരമൊക്കെ ഉണ്ടാകും, പക്ഷേ പലർക്കും ഇത് കഴിക്കാനായിട്ട് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെയൊന്ന് കുടിച്ച് നോക്കുക, തീർച്ചയായും ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന്. അതിനായിട്ട് തന്നെ ഒരു പാത്രം ചാമ്പക്ക എടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവും കറുത്ത പൂമ്പൊടിയൊക്കെ നമ്മൾ കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തപ്പോൾ കുരുവൊന്നും ഉണ്ടായിട്ടില്ല കാര്യമായിട്ട്. പിന്നെ പുഴുവൊക്കെ ഉണ്ടോയെന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാൻ വേണം. നമ്മൾ എത്ര പൂമ്പൊടി കളഞ്ഞെടുത്താലും വീണ്ടും അത് കഴുകാനായിട്ടുണ്ടാവും അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്. അപ്പോൾ അതവിടെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പല സൈസിലാണ്, പക്ഷേ ജ്യൂസിനാണല്ലത് കുഴപ്പമില്ല. അതിവിടെ കഴുകിയെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ചാമ്പക്ക ഇട്ട് കൊടുത്ത് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ചെറിയ ഇഞ്ചി കഷ്ണവും പിന്നെ 4 ഏലക്കായ കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ, ലൈം ജ്യൂസ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ അരമുറി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മെഷറിംഗ് കപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്, മിക്സി ഓവർലോഡ് ആവാതിരിക്കാനായിട്ടാണ്. ഇത് അടിച്ചെടുത്തിട്ട് വരട്ടെ, നമുക്ക് 2ാമത്തെ പാർട്ട് കൂടി അടിച്ചെടുക്കാം. അതിനുശേഷം ഞാനിത് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ചണ്ടിയിലൊക്കെ നല്ലോണം ഉണ്ടാവും, അതൊക്കെ നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇത് കുടിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. താങ്ക് യു.